ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എംഎസ് വലിയ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വേറെ ഒന്നല്ല, ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഫിഷ് ഫ്രൈ മസാലക്കറിയാണ് കേട്ടോ. ഈ മസാലക്കറി എങ്ങനെ വെക്കണമെന്ന് നമുക്ക് നോക്കാം. അതിന് മുന്നേ ഇതുവരെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തണം കേട്ടോ. പിന്നെ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. നമ്മളിന്ന് തയ്യാറാക്കാൻ പോണത് അയല മസാലക്കറിയാണ് കേട്ടോ. നമ്മൾ തയ്യാറാക്കാൻ പോണത്. അപ്പോൾ നമുക്ക് അയല നന്നാക്കി നല്ല വൃത്തിയാക്കി കഴുകി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വറുത്തിട്ടാണ് കേട്ടോ നമ്മൾ ഈ മസാല ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം ഒരു 5 മിനിറ്റോളം നമ്മൾ അയല ഫ്രൈ ചെയ്തതിന് ശേഷം നമ്മൾ പിന്നെ മസാല വേറെ ഉണ്ടാക്കിയിട്ടാണ് നമ്മളിതിലേക്ക് മസാല ചേർക്കുന്നത്. അത് നമുക്ക് വഴി കാണാം. നമുക്ക് ആദ്യം അയലയിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളകും പൊടിയൊക്കെ ഇട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് നമുക്ക് വറുക്കാൻ വേണ്ടി എടുത്ത് വയ്ക്കാം. അതിന് ശേഷം നമുക്ക് ഉള്ളികളൊക്കെ തക്കാളിയൊക്കെ അരിഞ്ഞ് വയ്ക്കാം. അപ്പോൾ അതിൻ്റെ ഇടയിനുള്ളിൽ നമുക്കിത് മസാല പിടിച്ച് കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഇതിലേക്ക് മസാല പുരട്ടി വയ്ക്കുക. ഇതിലേക്ക് നമുക്ക് എടുത്ത് വെച്ച മുളകും പൊടി ഇതൊക്കെ ഇട്ട് ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് വിനാഗിരി ഒഴിച്ചിട്ട് നമുക്ക് നല്ലവണ്ണം പുരട്ടി വെക്കുക കേട്ടോ. വിനാഗിരി ഒഴിച്ചു കേട്ടോ നല്ലോണം. അതിലേക്ക് കുറച്ച് ഗരം മസാല പൊടികൾ ഇടാം നമുക്ക്. എന്നിട്ട് മസാല വേറെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഇടും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നല്ലോണം യോജിപ്പിച്ച് നമുക്ക് കുറച്ച് നേരം മാറ്റി വയ്ക്കാം. അപ്പോൾ നമുക്ക് മസാലക്കുള്ള സാധനങ്ങളൊക്കെ അരിഞ്ഞ് വയ്ക്കാം. നല്ലോണം ഒന്ന് യോജിപ്പിക്കാം കേട്ടോ. നമ്മുടെ മസാല നല്ലോണം പുരട്ടി വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് ഫ്രിഡ്ജിൽ ഒരു 5 മിനിറ്റോളം വയ്ക്കാം. അത് നമുക്ക് വറുക്കെടുക്കാം. അതിൻ്റെ ഉള്ളിൽ നമുക്ക് സവോളയും തക്കാളിയൊക്കെ അരിഞ്ഞ് വയ്ക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ തക്കാളി, സവാള, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. മസാല ഉണ്ടാക്കാനുള്ളതിൽ അതിലേക്ക് ഞാൻ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളകൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ്, വെളിച്ചെണ്ണ കേട്ടോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് മസാല ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് ആവശ്യമുള്ളതൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം മീൻ ഫ്രൈ ചെയ്യാൻ നോക്കാം. ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ചൂടാക്കാൻ. ആദ്യം മീൻ എടുത്തിട്ട് വരാം. അപ്പോൾ എല്ലാ സംഭവങ്ങളും ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ മീൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. എൻ്റെ ചട്ടിയിൽ അങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ലോണം ചൂടായി തുടങ്ങിയിട്ടുണ്ട്. വെളിച്ചെണ്ണ കൂടിയാലും കുഴപ്പമില്ല, നമ്മൾ ഇതിൽ തന്നെ മസാല ഒക്കെ ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ ഇത്തിരി കൂടുതൽ ഒഴിച്ചാലും കുറവായാലും കുഴപ്പമില്ല, നമുക്കനുസരിച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യം മീൻ ഇടാം കേട്ടോ. അങ്ങനെ മുരിഞ്ഞ് വരട്ടെ കേട്ടോ. ഇങ്ങനെ ഇട്ടുണ്ട് ഞാൻ ഉരുന്നായിട്ട് മുരിഞ്ഞ് വരട്ടെ. നമുക്ക് മാറ്റി വെക്കാം. നമ്മുടെ മീൻ ഒരു ഭാഗം ഞാൻ മുരിഞ്ഞിട്ട് മറിച്ചിടാം കേട്ടോ. അടുത്തത് അങ്ങനെ ഓരോന്നായിട്ട് നമുക്ക് വറുത്തിടാം. അങ്ങനെ മീൻ റെഡി ആയിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. മീൻ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അടുത്ത ട്രിപ്പും അതുപോലെ ഇടാം കേട്ടോ. അടുത്ത ട്രിപ്പും നമ്മൾ കോരിയെടുക്കണം കേട്ടോ. അങ്ങനെ നമ്മുടെ ലാസ്റ്റ് മീനും പറക്കൽ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എടുക്കാം. പിടിക്കുന്നു നമ്മൾ ലാസ്റ്റ് മീനും കൂടി എടുത്തിട്ടു. കുറച്ച് വെളിച്ചെണ്ണയും ബാക്കിയുള്ളൂ. നമുക്ക് അതിൽ പാത്രം നമുക്ക് മാറ്റാം. ചട്ടിയിലുള്ള ബാക്കി വെളിച്ചെണ്ണ നമ്മളിതിൽ ഒഴിച്ചു കേട്ടോ. മസാല ഉണ്ടാക്കാൻ കുറച്ച് വെളിച്ചം കൊണ്ട് നമുക്ക് ഒഴിക്കാം. മസാല ഉണ്ടാക്കാൻ ചട്ടി ചൂടായി വരട്ടെ കേട്ടോ. നമ്മുടെ മീൻ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് മസാല ഉണ്ടാക്കാൻ നോക്കാം. അതിലേക്ക് നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി മൂടിയിട്ട് ചുവന്നുള്ളി മൂടിയിട്ട് നമ്മൾ ആദ്യം ഇടാൻ പോകും കേട്ടോ. കറിവേപ്പില മുടി, മീൻ വറുത്ത വെളിച്ചെണ്ണയും കൂടി ഇട്ട് വെച്ചിരുന്നു.
ചക്കരയൊന്നും കഴിച്ചിട്ടില്ലല്ലോ മറ്റൊരു മസാല കറി. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഒരു വിധമായതിൻ്റെ അതിലേക്ക് നമ്മൾ സവാള 2 സവാള അരിഞ്ഞ് വെച്ച് കേട്ടോ. മീഡിയം സവാളാണ്, വലിയത് നമ്മൾ മീഡിയം സവാള. അതിലേക്ക് ആവശ്യത്തിന് നമ്മൾ ഉപ്പ് മാത്രം ഇടുക കേട്ടോ. നമ്മൾ മസാലയ്ക്കുള്ളത് മാത്രം ഉപ്പ് ഇടണുള്ളൂ. ഒന്ന് പോരെങ്കിൽ നമുക്ക് ഇടാം. ഇനി കുറച്ച് പാകത്തിനുള്ള ഉപ്പുണ്ട്. മസാല ഉണ്ടാക്കി ലാസ്റ്റിലേക്ക് അതിനിടാം. സബോള ഉണ്ട് വഴഞ്ഞ് വന്നിട്ട് തക്കാളി ഇടുക കേട്ടോ. 2 മീഡിയം തക്കാളി. അത് നല്ലോണം വെന്തുടയട്ടെ കേട്ടോ. ഇത് പച്ചമുളകും ഉണ്ട്, ചെറിയ മുളകും ഞാൻ ചതച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഒരു 5 പച്ചമുളകും ചെറിയ പച്ചമുളക് ഒരു 5 എണ്ണം. അതിൽ എരിവുണ്ടാവും. കാന്താരി മുളക് ചീനമുളക് കാന്താരമുളക് എന്തൊക്കെയോ മുളക്. അപ്പോൾ നല്ലോണം ഇത് വെന്തുടഞ്ഞ് വരട്ടെ കേട്ടോ. അപ്പോൾ വെന്ത് നല്ലോണം വരുമ്പോൾ കാണിക്കും. തക്കാളി സവോളൊക്കെ നല്ലോണം വെന്തുണ്ട് കേട്ടോ. തക്കാളി ഉടഞ്ഞ് വന്നു തുടങ്ങി. മസാലപ്പൊടികൾ ഇട്ടിടണം. മഞ്ഞൾപ്പൊടി, മഞ്ഞൾ കഴിഞ്ഞാൽ നമ്മൾ മല്ലിപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ. 2 ടീസ്പൂണ്. മല്ലിപ്പൊടി ഇങ്ങനെ മൂത്ത് വരണം. പിന്നെ മല്ലിപ്പൊടി മൂത്ത് വന്നിട്ട് നമുക്ക് മുളക് പൊടി ഇടാം കേട്ടോ. ഞാൻ 2 തരം ഇട്ടുണ്ട് കേട്ടോ. കാശ്മീരി, സാധാ മുളക് പൊടി. റെഡിയായി തുടങ്ങിയിട്ടുണ്ട്. മസാല മൂത്തുണ്ട്. നമ്മൾ ഗരം മസാല ഇടണം കേട്ടോ. ഗരം മസാല ഒന്ന് മൂക്കട്ടെ. നമ്മൾ കുറച്ച് വെള്ളം അതിൽ ഒഴിക്കുന്നുണ്ട് കേട്ടോ. വെള്ളം ഒഴിച്ച് നമ്മൾ മീൻ മസാല പരത്തി വെച്ചാൽ പാത്രത്തിലേക്ക് ഇത്തിരി വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ. അതിൽ മസാല ഉണ്ടായിരുന്നു ബാക്കി. അപ്പോൾ അത് വെറുതെ കളയണ്ടല്ലോ. അപ്പോൾ അത് കൂടിയിട്ട് ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ മസാല ഒന്ന് വേവിക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് തിളയ്ക്കണം. അതിന് ശേഷം നമുക്ക് കുരുമുളകൊക്കെ ഇടാം. നമ്മൾ അതിലേക്ക് കുറച്ച് പുളിവെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. പുളി പിഴിഞ്ഞത് 2 ടീസ്പൂൺ. അതുകൂടി അതിൽ കടന്ന് യോജിപ്പിക്കട്ടെ കേട്ടോ. ഇതിലേക്കിപ്പോൾ പകുതി കുരുമുളക് പൊടിച്ചത് ഇടുന്നുണ്ട്. ചതച്ച പത്ത് കുരുമുളകാണ് ഇടണേ. ലാസ്റ്റ് നമ്മൾ മീനൊക്കെ ഇട്ടതിന് ശേഷം കുറച്ച് വെക്കണം. ഇതിൽ വെളിച്ചെണ്ണൊക്കെ ഒന്ന് തെളിഞ്ഞ് വരട്ടെ കേട്ടോ. നമുക്കൊന്ന് മൂടി വയ്ക്കാം. 2 മിനിറ്റോളം മൂടി വെച്ചിട്ട് നമുക്ക് വേവിക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മീൻ ഇട്ട് കൊടുക്കുകയാണ്. മസാല നീക്കിട്ടോ. അങ്ങനെ മെമ്മ ഓരോ മീനായി വെച്ചുകൊണ്ടിരിക്കുകയാണ്. മസാലകൾ നമുക്ക് സൈഡിലേക്ക് ഇങ്ങനെ കുറച്ച് മാറ്റി വെച്ചിട്ടില്ലേ മസാലകൾ, അത് നമുക്ക് ഇതിൻ്റെ മേലേക്ക് ഇങ്ങനെ കയറ്റിയിട്ട് കൊടുക്കാവേ. എല്ലാ മസാലകളും അതിൻ്റെ മേലേക്ക് ഇങ്ങനെ പൊതിഞ്ഞ പലാക്കി കൊടുക്കാം. ഒന്ന് 2 മിനിറ്റ് ഒന്ന് മൂടിയിടാം കേട്ടോ. അങ്ങനെ നമ്മുടെ അയില റെഡി ആയിട്ടുണ്ട്. നമുക്ക് കണ്ടോ മസാല ഒക്കെ നല്ലോണം പിടിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. അതിൽ നമുക്ക് കുറച്ച് കുരുമുളക് വെതറിട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ നമുക്ക് ഒഴിക്കാം. അയില മസാല ഇട്ടത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് കഴിച്ച് നോക്കാം.
അപ്പോൾ എല്ലാവർക്കും എമ്മാസ് വേൾഡിൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നായിരുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ഈ വെറൈറ്റി ആയിട്ടുള്ള ഫിഷ് ഫ്രൈ മസാലക്കറി നിങ്ങൾ വീട്ടിലുണ്ടാക്കി നോക്കണം. നിങ്ങൾക്ക് ഇതെന്തായാലും ഇഷ്ടപ്പെടും. പിന്നെ ഞങ്ങളുടെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, പിന്നെ ഷെയറും കൂടി ചെയ്യണം കേട്ടോ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഞങ്ങളുടെ ചാനലിൻ്റെ വീഡിയോസ്. പിന്നെ നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്.